Is it stuck? This call is now being recorded. So basically, from Parna procedure, we are going to when it comes to square gear as well. We are going to look at wearing this kind of look at better part of them. Okay. So generalized design procedure. डिजाइन लोड मोड्यूल हेलिकल गियर मोड्यूल नॉर्मल मोड्यूल ओके अदाना वेरी डिफरेंस ओके हम इवडे बी इज इक्वल टू 10 टाइम्स मॉड्यूल എടുത്തിരുന്നു इवडे बी इज इक्वल टू 10 टाइम्स नॉर्मल मॉड्यूल എടുത്തു അതാണ് ഇവിടെ വലിയ ഡിഫറൻസ് പിന്നെ അതുപോലെ പിന്നെ ഇത് ബേസ് ചെയ്തിട്ട് നമുക്ക് മോഡ്യൂൾ വാല്യൂസ് ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം FB വാല്യൂ റിവൈസ് ചെയ്യണം അല്ലേ FB വാല്യൂ റിവൈസ് ചെയ്യണം അല്ലെങ്കിൽ നമുക്ക് ആക്ച്വൽ FB വാല്യൂ അല്ലെങ്കിൽ പുതിയ ഒരു FB വാല്യൂ കണ്ടെത്തണം ലെബിസ് ഇക്വേഷൻ ഇത് കാണണമെങ്കിൽ ഇവിടെ ഒരു ഫോം ഫാക്ടർ എടുക്കാനുണ്ട് ഫോം ഫാക്ടർ എടുക്കാൻ വേണ്ടി നമ്മൾ നമ്പർ ഓഫ് ടീത്ത് അസ്യൂം ചെയ്യും ഇഫ് നോട്ട് ഗിവൻ okay if not given right kana avada nadakkunna oru karyam pinne adu base edi values kandathu pinne cheyanda karyam da pinne oru dynamic load equation kandathu okay and we'll check dynamic load equation kandathunnathinu munpayittu ithre karyangal kitti kanyale nammal module um standardize edu kanyale namukku actual z1 value z2 value revise cheyam okay module value kitti kanyale ee oru z value nammal ibide aanu edukka okay मोड्यूल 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 कॉडिंग सो इन डिजाइन प्रोसीजर ईर के डिजाइन प्रोसीजर इतना आगे वरुद इक्वेशन वेजेस ओके डीटेल हेलिकल गियर प्रॉब्लम कूड़ी क्यों एक्सप्लेन सो राइट डाउन दिस प्रॉब्लम राइट डाउन दिस क्वेश्चन डिजाइन ए पेयर ऑफ हेलिकल गियर्स Helical gears to transmit transmits 10 kilowatts at 1000 rpm of the pinion. Of the pinion, reduction ratio of 5 is required. Is required. Okay, that's it. This is a pair of helical gears transmit 10 kilowatt at 1000 rpm of pinion. Reduction ratio 5 is required.
ഇല്ല So the first thing in the given data is noted out as per the question karna variable the power to be transmitted is power to be transmitted is 10 kilowatts and the rpm nu arana specifically opinion speed ana appo adonde n1 aanu which is 1000 rpm and the reduction ratio alla any gear ratio aanu ratio is ഓക്കെ നോ ഇത് കൂടാതെ ഞാൻ പറഞ്ഞു നമുക്ക് ഇത് ഹെലിക്സ് ആണ് പ്രോബ്ലം അല്ലെ ഹെലിക്കൽ ഗിയർ ആണ് അപ്പൊ അതിന്റെ ഇതിന് നിർബന്ധമായിട്ടുണ്ടാവേണ്ട ഒരു സാധനമാണ് അതിന്റെ ഹെലിക്കൽ ആംഗിൾ അല്ലെ പക്ഷെ അത് തന്നിട്ടില്ല ക്വസ്റ്റ്യൻ സോ യു കൻ ആക്ച്വലി അസ്യൂം ഓക്കെ ഇഫ് ഇറ്റ് ഇസ് നോട്ട് ഗിവൺ ഹെലിക്കൽ ആംഗിൾ യു ഹാവ് ടു അസ്യൂം ആൻഡ് തന്നിട്ടില്ലെങ്കിൽ യു കൻ അസ്യൂം ഇറ്റ് ആസ് 50 ഡിഗ്രി ഓക്കെ ഹെലിക്കൽ ആംഗിൾ യു കൻ ടേക്ക് ഇറ്റ് ആസ് 15 ഡിഗ്രി ഇസ് ആൻ അസംപ്ഷൻ ഓക്കെ അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നാ പ്രോബ്ലത്തിലേക്ക് കണ്ടിന്യൂ ചെയ്യാം സ്റ്റാർട്ട് ഡിസൈൻ യൂസിങ് ലെവിസ് ആൻഡ് ബക്കിംഗ്ഹാംസ് ഇക്വേഷൻ ഫോർ എൻജിഎംഎ മെത്തേഡ് So we'll start here. So the first step is actually your material selection, right? So material, we'll start with the material selection. Okay. So now we'll when the material selection, we'll give it a in case in it. We'll give pinion the details on the other way. They will have gear the material of killing pinion the material of carrying every material which will go to part of the completely namukku vittu vannirikkana material selection. Okay. So now we can start here for material select here. Okay, so let us select a material. We can select any material. Okay, so for that go to your page number 8. For the third one, page number 8. Yes, page number 8.4. Page number 8.4 or 8.5. Okay, the same piece. So here, okay, you don't have to material select here. Okay, it's up to you. Because no, there is only restriction on that, and you can select any material. So, I don't know. I have already done the material. Only on that level,
select the material for gear and pinion same. Okay, same material select here. So that is for gear material for material for gear and pinion. You can select the material as. इनपुट वालू प्रॉपर्टी आवश्यक ऑलरेडी मनसूँ वालू टेबिंग सिग्मा बी वालू आवश्यक सो सिग्मा बी वालू which is your bending stress value will be equal to the molybdenum case hardened anengil the value so idu rendu case undu if the module is up to 6 and module is between 7 and 7 to 10 okay so so adu aa value edukkumbodhu namukku rough oru module value kittum so adu avadu nikkatte namukku rendu options undu avadu rendu options edakku anengil edukkam onnu 4000 aanu rendathu 3800 aanu both in kilogram force per centimeter square okay So second value is your sigma c value. Hello, sigma c value or the crushing stress value. Crushing stress value no aram. Malengil agne surface design surface stress ano. Okay, sigma c. Okay, so the value you can take it as 11,000 kg per centimeter square. Hello, 11,000 kg per centimeter square. Okay, so now let us sigma b. Our end option of kya tha chadga. Okay, initial assumption lagne vedna cha analysis se. Okay, so now. We'll start with the main objective. Well, our procedure level one of the main step, which is your determination of design load, design tooth load. Well, we'll start with the design tooth load. Okay, which is FD. Okay, so FD is nothing but CV into tangential force FD. Okay, so you see, the potential to form under the value of FD under the value. पवर किलोवाट ना पढ़े इक्वेशन सें इक्वेशन सें मेथड यूस एफ्टी कीवी वालू कीवी वालू का कटें वेलोसीटी का वेलोसीटी बी एन बै एन वाणी एन वण डिवाइड बै सिक्सटी इंटू थाउजेंड दैट इज नथिंग बट डी वण एन वण अलग डी टू एन टू डिवाइड बै सिक्सटी इंटू ओके पक्ष इवे प्रश्न डयमीटर्स नमक अल अगर डयमीटर प्रश्न फर्स्ट ऑफ ऑल फाइंड द डयमीटर टू कंटिन्यू कंपिड़ा डायरेक्ट
ഡയറക്റ്റ് കിട്ടില്ലല്ലോ. കിട്ടോ? സബ്സ്ക്രിപ്ഷൻസ് എടുക്കണം. Assuming to d1 by d2 equal to today. And d1 will not d2 will. D1 will not be less to put. And mother will not be saying anything. A sigma b is the new game. Data log m equal to നമ്മൾ ഏതെങ്കിലും ഒരു സിഗ്മ ബി സെലക്ട് ചെയ്തിട്ട് അതിന് കറസ്പോണ്ടിങ് എം എടുത്ത് ഇവിടെ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും. ഡിസൈൻ സ്ട്രെസ് എന്ന് പറഞ്ഞ സിഗ്മ ബി ആന്നിട്ടില്ലേ ഞങ്ങള് എടുത്തതിന്, അപ്പൊ ആ ഒരു അസംഷൻ വെച്ചിട്ട് പിന്നെ റിവൈസ് ചെയ്യുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. നമുക്ക് പറഞ്ഞു ചെയ്യാൻ നമുക്ക് ഇത് വയസ്സിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. ഒന്ന്, നമുക്ക് രണ്ട് ഇൻപുട്ട് വാല്യൂസ് വേണം അല്ലെ, നമുക്ക് രണ്ട് അൺനോണാണ് ഉള്ളത്, ഡി വൺ ഡി ടു രണ്ട് അൺനോൺസ് ഉണ്ട്. ഈ രണ്ട് അൺനോൺ സോൾവ് ചെയ്യണമെങ്കിൽ അതിന് d1 by d2 എന്നുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. പക്ഷെ അത് മാത്രം പോലെ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു ഇൻഫോർമേഷൻ കൂടെ വേണം. ഐദർ സെൻട്രൽ ഡിസ്റ്റൻസ് എന്നുള്ള ഫോർമുല വേണം. പക്ഷെ നമുക്ക് സെൻട്രൽ ഡിസ്റ്റൻസ് കാണണമെങ്കിൽ സെൻട്രൽ ഡിസ്റ്റൻസ് അറിയുമ്പോൾ d1 plus d2 by 2, അതല്ലാതെ വേറൊരു ഫോം നമ്മുടെ കയ്യിലില്ല അല്ലെ. അപ്പോ പിന്നെ ഹെലിക്കൽ ഗിയറിന്റെ കേസിലാണെങ്കിൽ ഡി വൺ എന്ന് പറയുന്നത് മൊഡ്യൂൾ ഓൾറെഡി എഴുതിയതാണ്. ഡി വൺ എന്ന് പറയുന്നത് ഡി വൺ ഇസ് ആക്ച്വലി ഇങ്ങനെയാണ് വരിക അല്ലെ, മൊഡ്യൂൾ ഡിവൈഡ് ബൈ കോസ് ബീറ്റ ഇൻടു സെൻ വൺ ആണ് അല്ലെ. സോ നമുക്ക് പിന്നെ ഡിസൈനെ പേർന്നല്ലേ പറയുന്നത്, ആ അപ്പൊ ഏത് പേർ വേണ്ടി കൈക്കൂടെ അസ്യൂം ചെയ്തൂടെ ഒരു ഡയമീറ്റർ. Yes, okay, I'm going to assume that there is no more to go on. So you have to start with some assumption, okay. So assumption based here, then we will go on to the other side, and we will see how it goes. So first diameter, have to assume, okay. How to edit the model as per the condition, okay. Six. You can assume the diameter as d1, d1 value, so assume it as diameter d1 as random value, you can select as 20 mm or 2 cm and then continue. It's okay. D2 on. നോർമൽ കേസിൽ ഡയമണ്ട് തരും കേട്ടോ. ഇവിടെ റഫർ ചെയ്യേണ്ടത് ഹെലിക്കൽ ഗിയറിന്റെ ഇക്വേഷൻസ് ആണ്. കുഴപ്പമില്ല. പേജ് നമ്പർ 8.4
പേജ് നമ്പർ 8.51 ലെ കെമിക്കൽ ഗിയേഴ്സിന്റെ ഇക്വേഷൻസ് ഒന്ന് റഫർ ചെയ്യാം. സെയിം അല്ലേ അത്? അല്ല, സി വി വാല്യൂസ് പെർ ഗിയറിന്റെ പോലെ തന്നെയല്ലേ? ഡിസൈനറാണോ?
കറക്റ്റ് ചെയ്യാം, എല്ലാവരും ചെയ്യണേ. കാരണം അതിന്റെ ആക്റ്റീവ് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ എടുത്ത ക്വസ്റ്റ്യനില് അത് ഞാൻ പറഞ്ഞ നമ്മുടെ റഷ്യൻ മെത്തേഡിൽ ചെയ്ത സൊല്യൂഷൻ ആണല്ലോ. ഓക്കെ, നമ്മൾ ചെയ്യുന്നത് ഡിഫറെന്റ് മെത്തേഡിലാണ്. അപ്പോൾ മെത്തേഡും അല്ല അതിന്റെ ഫ്ലോ ഓഫ് സൊല്യൂഷൻ ഡിഫറെന്റ് ആണ്. ഓക്കെ, ആൻസർ മോർലെസ് സെയിം ആയിട്ട് കിട്ടുക മാത്രമേ നോക്കാൻ കഴിയുള്ളൂ. പക്ഷെ അതിലും ചെറിയ വേരിയേഷൻസ് വരും ബേസ്ഡ് ഓൺ നമ്മുടെ അസംപ്ഷനും കാര്യങ്ങളൊക്കെ. എല്ലാവരും കറക്റ്റ് തന്നെ ചെയ്യാം, ശ്രദ്ധ ചെയ്യാം, കാൽക്കുലേഷൻ മിസ്റ്റേക്ക് ഒക്കെ നോക്കാം. ന്യൂട്രലിലേക്ക് ആക്കിയാല് അങ്ങനെ കിട്ടും അല്ലെങ്കിൽ. ആ ഓക്കെ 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 ആ ഓക്കെ ആയിരിക്കും അല്ലേ. ഓക്കെ ഓക്കെ ഫൈൻ. ഓക്കെ, സോ ഇതിന്റെ വാല്യൂ 284.4. സ്റ്റെപ്പ് വന്നത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിട്ട് പറയണം. സോ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഒന്ന് പിന്നെ ഡിസൈൻ ടൂത്ത് ലോഡ് എഫ് ടി ഇൻറ്റു സി യു ആണ്. ടാൻജൻഷ്യൽ ലോഡ് കാണാൻ ഇക്വേഷൻ നമുക്ക് ഡാറ്റ ബുക്കിൽ ഉണ്ട്. എന്താണ് എഫ് ടി ഈസ് ഈക്വൽ ടു ഹോഴ്സ് പവർ ഇൻറ്റു 75. സെയിം സ്റ്റെപ്പിനാണ് നമ്മൾ മറ്റേത് ചെയ്തത്, ഡിവൈഡ് ബൈ ബി എം അല്ലേ. ഇത് കിട്ടണമെങ്കിൽ ഈ ബി എം എന്താന്ന് പറയണം. ബി കാണാൻ വേണ്ടി നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, പൈ ഡി വൺ എൻ വൺ ഡിവൈഡ് ബൈ 62,000 അല്ലെങ്കിൽ പൈ ഡി ടു എൻ ടു ഡിവൈഡ് ബൈ 62,000 എന്നുള്ള ഫോർമുല ചെയ്യാം. ഓക്കെ, സോ അത് കിട്ടണമെങ്കിൽ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താ, ബി ഇസ് ഈക്വൽ ടു പൈ ബി ഇസ് ഈക്വൽ ടു പൈ ഡി വൺ എൻ വൺ ബൈ 62,000 എടുത്തു. ഡി വൺ നമ്മൾ അസ്യൂം ചെയ്തു 20 mm ആണ് അല്ലെങ്കിൽ 20 cm ആണ്. സോ 20 mm ആണ്. 20 mm ആണെങ്കിൽ അതേപോലെ തന്നെ യൂണിറ്റ് എടുക്കണം. 20 × 10^1 is 1000 ഡിവൈഡഡ് ബൈ 60 × 1000 തന്നെ കൊടുക്കണം. കാരണം ഇതിന്റെ മീറ്റർ പെർ സെക്കൻഡിലേക്കാണ് എനിക്ക് ഇത് കൺവേർട്ട് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടിംഗ് ഓൾ ദീസ് വാല്യൂസ് എനിക്ക് ഒരു സം വാല്യൂ ഓഫ് വെലോസിറ്റി കിട്ടും 1000 ms². ഓക്കെ, സോ ബേസ്ഡ് ഓൺ ദാറ്റ് വാല്യൂ എന്ത് ചെയ്യാം, വി കൻ അസ്യൂം വി കൻ സെലക്ട് ദ സി വി ഇക്വേഷൻ ഫോർ സി വി അല്ലേ. സോ സി വി ഇക്വേഷൻ അത് ബേസ് ചെയ്ത് എടുക്കുമ്പോൾ ബി വെലോസിറ്റി എത്ര കിട്ടേ, ബി സോൾവിംഗ് സി വി വാല്യൂ ഇവിടെ കിട്ടും. ഇത് രണ്ടും കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ സി വി ഇൻറ്റു എഫ് ടി. ഓക്കെ, രണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഈ വാല്യൂ കിട്ടും, വിച്ച് ഇസ് 1284.42 ന്യൂട്ടൺ. അതൊക്കെ ഇതേപോലെ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കെ ജി എഫിലേക്ക് കിട്ടാം, വിച്ച് ഇസ് 1288.4 കെ ജി എഫ് കിട്ടും. മൾട്ടിപ്ലൈ ഇൻറ്റു 10 മൾട്ടിപ്ലൈ ചെയ്താൽ ലഭിക്കുന്ന വാല്യൂ ന്യൂട്ടൺ. സോ ദാറ്റ്സ് ഇറ്റ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട് റൈറ്റ്. സോ എഫ് ടി വാല്യൂ. സോ ഇതിന് ഈ ഇത്തരം പ്രോബ്ലം ഉണ്ടല്ലോ, നമ്മൾ രണ്ട് തരത്തിൽ ചെയ്ത് കാണാം. ഓക്കെ, ചിലപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഡയമീറ്റർ അസ്യൂം ചെയ്ത് പോയി, അല്ലെങ്കിൽ ഇതേ സാധനത്തിൽ തന്നെ ചില റഫറൻസ് മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ അതിൽ പിന്നെ കാണാൻ പറ്റുന്ന വെച്ചാൽ അതിൽ നമ്പർ ഓഫ് ടീത് ആയിരിക്കും ഇനീഷ്യൽ അസ്യൂം ചെയ്യാം. ഓക്കെ, നമ്പർ ഓഫ് ടീത് അസ്യൂം ചെയ്തിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ നമ്പർ ഓഫ് ടീത് അസ്യൂം ചെയ്താൽ ഈ പ്രോബ്ലം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവും, എങ്ങനെയാണെന്ന് പറയാം. സോ നമ്പർ ഓഫ് ടീത് ആണ് എടുക്കുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ാണ് അസ്യൂം ചെയ്യുന്നെങ്കിൽ എന്റെ ഡയമീറ്റർ ഡി എന്ന് പറയുന്നത് മൊഡ്യൂൾ നോർമൽ മൊഡ്യൂൾ ബൈ കോസ് ബീറ്റ ഇൻറ്റു സെഡ് വൺ ആണ്. ഓക്കെ, ഡി വൺ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഡി വൺ കിട്ടണമെങ്കിൽ എനിക്ക് മൊഡ്യൂൾ അറിയില്ല, അപ്പൊ എനിക്ക് എന്താവും സെഡ് വൺ ആണ് ഞാൻ അസ്യൂം ചെയ്തത്.
സോ എനിക്ക് കിട്ടുന്ന ഫോം എന്ന് പറയുന്നത് സം കോൺസ്റ്റന്റ് ഇൻ ടു നോർമൽ മൊഡ്യൂൾ എന്ന് കിട്ടും. ഓക്കെ, സം കോൺസ്റ്റന്റ് വാല്യൂ ഇൻ നോർമൽ മൊഡ്യൂൾ ആയിരിക്കും ഡി വൺ. ഓക്കെ, സോ ഡി വൺ, ആ ഡി വൺ വാല്യൂ വെച്ചിട്ട് എനിക്ക് ഞാൻ വെലോസിറ്റി കാണുമ്പോൾ, ഓക്കെ, ഇനി ഇത് ബേസ് ബേസ് ചെയ്ത് വെലോസിറ്റി വി മീൻ കാണുകയാണെങ്കിൽ, അഗൈൻ ഇത്രയും കാര്യങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇവൺ അത് എനിക്ക് കിട്ടുന്ന തരക്കും സം കോൺസ്റ്റന്റ് വാല്യൂ, ഫോർ എക്സാമ്പിൾ സം 1.25 വാട്ടെവർ ഇറ്റ് ഈസ്. ഓക്കെ, സം കോൺസ്റ്റന്റ് വാല്യൂ ഉണ്ട്, അഗൈൻ ഇതിലും വരും എന്ത് ഡി വൺ എന്നുള്ളൊരു ഒരു വാല്യൂ വരും. സോ അത് ബേസ് ചെയ്ത് വരുമ്പോൾ ഈ ഡി വൺ വാല്യൂ എന്തായിരിക്കും അതിനനുസരിച്ചിട്ടായിരിക്കും എന്തുണ്ടാവുക എന്റെ വെലോസിറ്റിന്റെ ഫൈനൽ വാല്യൂ ഉണ്ടാവുക, കാരണം വി ആർ ആക്ച്വലി മൾട്ടിപ്ലൈ. ഓക്കെ, അപ്പൊ അത് ബേസ് ചെയ്യാകുമ്പോൾ നമുക്ക് എന്ത് വേണ്ടി വരും, നമുക്ക് സി വി വാല്യൂടെ ഇക്വേഷനും ഇതേപോലെ തന്നെ അസ്യൂം ചെയ്യേണ്ടി വരും. അഗൈൻ അതൊരു അസംപ്ഷനിലേക്ക് കടക്കും. ഓക്കെ, അപ്പൊ ആ ഇക്വേഷനും അതേപോലെ നമ്മൾ അസ്യൂം ചെയ്യേണ്ടി വരും, ആ ഇക്വേഷൻ ബേസ് ചെയ്ത് അങ്ങനെ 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 കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. ഓക്കെ, സോ ഫൈനലി നമുക്ക് കിട്ടുന്ന ഈ എഫ് ഡി വാല്യൂല് വരെയും എന്തുണ്ടാവും, എഫ് ഡിന്റെ കേസിലും ഒരു നോർമൽ മൊഡ്യൂൾ എം എൻ, സോറി ഡി വൺ അല്ല, ഇവിടെ ഒരു എം എൻ വരും. സിമിലർലി ഡിസൈൻ എടുത്തു കഴിഞ്ഞാൽ അവിടെയും വരും എന്തൊരു എം എൻ എന്നുള്ളൊരു വാല്യൂ അവിടെ വരും. ഓക്കെ, സോ അത് ത്രൂ ഔട്ട് അതുപോലെ തന്നെ അങ്ങ് നിൽക്കും. ഓക്കെ, നമ്മൾ ആ അസംപ്ഷൻ ചെയ്യുന്നത് നമ്പർ ഓഫ് ടീത്ത് ആണെങ്കിൽ ആ രീതിയിലായിരിക്കും കണ്ടിന്യൂസ് കാര്യങ്ങൾ പോകും. ഓക്കെ, സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഡയറക്റ്റ് ഡയമീറ്റർ അസ്യൂം ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തത്. നോർമൽ കേസിൽ, അപ്പൊ നോർമൽ പ്രോബ്ലം വരുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂ വരുമ്പോൾ ഫസ്റ്റ് തിങ് അത് ഡയമീറ്റർ പ്രോബ്ലം തരും. ഓക്കെ, കാരണം ഇത് ലോജിക്കലി സ്പീക്കിംഗ് ഒന്ന് നോക്കിയാൽ മതി, നമുക്ക് നമ്മളോട് പറഞ്ഞത് 10 kW ട്രാൻസ്മിറ്റ് ചെയ്യാൻ എത്ര 1000 RPM ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ അല്ലെ. അപ്പൊ അത് ഒരു വലിയൊരു സെറ്റപ്പിലാണോ ഈ 10 kW ട്രാൻസ്മിറ്റ് ചെയ്യേണ്ടത്, അല്ല ഒരു ചെറിയൊരു സെറ്റപ്പിലാണോ ഇത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എവിടെയും ഒന്നും പറയുന്നില്ല. സോ എനിക്ക് എന്റെ സ്പേസ് ലിമിറ്റേഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ ഇവിടെ ഇല്ല. സോ അത് ഒന്ന് തരണം, അറ്റ്ലീസ്റ്റ് നമുക്ക് സെന്റർ ഡിസ്റ്റൻസ് വേണമായിരുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നിന്റെ ഡയമീറ്റർ എങ്കിലും ഗിവൺ ഡയറ്റർ വേണ്ടതാണ്. പക്ഷെ അത് തരാത്ത സ്ഥിതിക്ക് നമുക്ക് ഇത്തരത്തിൽ കണ്ടിന്യൂ ചെയ്യാമെന്നേ. ഓക്കെ, സോ യു ക്യാൻ ഐദർ അസ്യൂം ഡയമീറ്റർ ഓർ യു ക്യാൻ ഐദർ അസ്യൂം യുവർ നമ്പർ ഓഫ് ടീത്ത്. നമ്പർ ഓഫ് ടീത്ത് എടുത്തു കഴിഞ്ഞാൽ ദ പ്രോസസ് വിൽ ബിക്കം മോർ കോംപ്ലിക്കേറ്റഡ്. ഓക്കെ, ഇത്രയാണ് ഫസ്റ്റ് ഫേസിൽ വരുന്നത്. സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ 1.2884 kN. ഓക്കെ, സിമിലർലി സെക്കൻഡ് പോർഷൻ അത് നിങ്ങൾക്ക് ചെയ്തു വരാനാളത്തേക്ക് എന്താണ് എഫ് ബി കണ്ടെത്തുക, ലെവിസ് ലോഡ് കണ്ടെത്തുക. എഫ് ബി നമുക്കറിയാം സ്റ്റാൻഡേർഡ് ഇക്വേഷൻ ആണ്, വിച്ച് സിഗ്മ ബി ഇൻറ്റു വൈ ഇൻറ്റു എം ഇൻറ്റു ബി ഇൻറ്റു വൈ. വൈ ഇസ് എ ഫോം ഫാക്ടർ, പക്ഷെ ഇവിടെ ഒരു വിത്ത് ഫോം ഫാക്ടർ. ഓക്കെ, ഡാറ്റാ ബുക്കിൽ പേജ് നമ്പർ 8.51 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഇക്വേഷൻ കാണാം. യുവർ മോഡിഫൈഡ് ലെവിസ് ഇക്വേഷൻ ആണ് ഇവിടെ യൂസ് ചെയ്യുക. ഓക്കെ, യുവർ എഫ് ബി ഈസ് ആക്ച്വലി മോഡിഫൈഡ് ലെവിസ് ഇക്വേഷൻ. ഓക്കെ, ഇത് സോൾവ് ചെയ്യണമെങ്കിൽ എന്ത് വേണം, യുവർ വൈ വി വാല്യൂ ഇടണം. നമുക്ക് സോൾവ് ചെയ്ത് വരുമ്പോൾ ഇവിടെ നമ്മൾ ഇറ്റ്സ് ആക്ച്വലി നോർമൽ മൊഡ്യൂൾ. ഓക്കെ, സോ നോർമൽ മൊഡ്യൂൾ യുവർ ബി വിൽ ടേക്ക് ഇറ്റ് ആസ് 10 times യുവർ നോർമൽ മൊഡ്യൂൾ ഫസ്റ്റ് അസംപ്ഷൻ ആയി. പിന്നെ എന്ത് വേണം, വൈ വി എടുക്കണം. വൈ വി എടുക്കണമെങ്കിൽ എന്ത് വേണം, എനിക്ക് വൈ വി കിട്ടണമെങ്കിൽ എന്ത് വേണം, എനിക്ക് സെഡ് ബി അറിയണം അല്ലെ. സെഡ് ബി ഇസ് ആക്ച്വലി നമ്പർ ഓഫ് ടീത്ത് ബൈ പോസിറ്റീവ് ബീറ്റ. ഓക്കെ, വെർച്വൽ നമ്പർ ഓഫ് ടീത്ത് കണ്ടെത്തണം. എന്തിനാണ് ഇത് ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മൾ സ്ട്രെങ്ത് ഓഫ് പിന്നെ ഹെലിക്കൽ ഗിയറിന്റെ കേസിൽ നമ്മൾ ഇത് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, നമ്മൾ ഇക്വലന്റ് സ്പർ ഗിയറിന്റെ സ്ട്രെങ്ത് ആണ് കണ്ടെത്തുന്നത്. ഓക്കെ, ഇതേ കേസ് വരുന്ന ഇക്വലന്റ് സ്പർ ഗിയർ, അപ്പൊ അതുകൊണ്ടാണ് സ്പർ ഗിയറിൽ എത്ര ആയിരിക്കാം ടീത്ത് എന്ന് നമ്മൾ കണ്ടെത്തുന്നത്. ഓക്കെ, അതാണ് വെർച്വൽ നമ്പർ ഓഫ് ടീത്ത്. ആക്ച്വൽ നമ്പർ ഓഫ് ടീത്ത് സെറ്റ് ആണ്. സോ ഇത് സോൾവ് ചെയ്യണമെങ്കിൽ യു നീഡ് ടു ഫൈൻഡ് ഔട്ട് ദ വെർച്വൽ നമ്പർ ഓഫ് ടീത്ത്. സോ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ യു ഹാവ് ടു അസ്യൂം ദ നമ്പർ ഓഫ് ടീത്ത്. ഓക്കെ, അസ്യൂം ദ നമ്പർ ഓഫ് ടീത്ത് ആസ് യു കൻ ടേക്ക് ദ നമ്പർ ഓഫ് ടീത്ത് സെഡ് വൺ ആസ് 20. ഓക്കെ, സെഡ് വൺ നമ്പർ ഓഫ് ടീത്ത് ആസ് 20, ആൻഡ് ബേസ്ഡ് ഓൺ ദിസ് യു കൻ ഫൈൻഡ് ഔട്ട് ദ വെർച്വൽ നമ്പർ ഓഫ് ടീത്ത്. ഓക്കെ, സെഡ് വൺ ബൈ കോസ് ക്യൂബ് ബീറ്റ, വെർച്വൽ നമ്പർ ഓഫ് ടീത്ത് സെഡ് ബി കണ്ടുപിടിക്കുക. പിന്നെ സെഡ് ബി കിട്ടിക്കഴിഞ്ഞാൽ വൈ വി കണ്ടെത്തുക. വൈ വി കാണാൻ നമ്മളെ സെയിം സ്റ്റാൻഡേർഡ് ഇക്വേഷൻ തന്നെയാണ്, പേജ് നമ്പർ 8.50 സെയിം ഇക്വേഷൻ ആണ്. 8.50 ഉള്ള സെയിം ഇക്വേഷൻ വൈ ഇസ് ഈക്വൽ ടു 0.12. മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്, 49.5 ഇൻവല്യൂട്ട്, അതേപോലെ 20° ഇൻവല്യൂട്ടൊക്കെ ഉള്ള മൂന്ന് കേസസ് ഉണ്ട്. അപ്പൊ അതില് പിന്നെ ഏത് പിന്നെ 49.5 എന്തായാലും എടുക്കാൻ കഴിയില്ല, കാരണം നമ്മൾ സെഡ് വൺ 20 ആണ് എടുത്ത ടീത്ത് അല്ലെ. സോ രണ്ട് മറ്റേ രണ്ട് കേസും പറ്റും, 20° ഇൻവല്യൂട്ട് എടുക്കാം അല്ലെങ്കിൽ 20° ഇൻവല്യൂട്ട് സ്റ്റബ് ടീത്ത് എടുക്കാം. ഓക്കെ, സോ നമുക്ക് യൂണിഫോം ആയിട്ട് പോകാൻ നമുക്ക് 20° ഇൻവല്യൂട്ട് തന്നെ എടുക്കാം. ഫോർ 20° ഇൻവല്യൂട്ട് ടീത്ത് തന്നെ എടുക്കാം. സോ വൈ വി വാല്യൂ യു കൻ ടേക്ക് ഇറ്റ് ആസ് 0.154 മൈനസ്
0.912 divided by z എന്ന് എടുക്കാം zb ഓക്കേ വെർച്വൽ നമ്പർ ഓഫ് പി ഓക്കേ സോ ഇത്രയും കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് z1 വാല്യൂ യു ക്യാൻ അസ്യൂം ആസ് 20 അസ്യൂം ദ z1 വാല്യൂ ആസ് 20 അത് ബേസ് ചെയ്തിട്ട് ഫൈൻഡ് ഔട്ട് ദ വെർച്വൽ നമ്പർ ഓഫ് പി ഡിവൈഡഡ് ബൈ കോസ് ക്യൂബ് ബീറ്റ ബീറ്റ വാല്യൂ തന്നിട്ടുണ്ട് 15 ഡിഗ്രി ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം സെറ്റ് ബി കാണാം സെറ്റ് ബി കിട്ടി കഴിഞ്ഞാൽ വെർച്വൽ നമ്പർ ഓഫ് ടീത്ത് കാണാം യൂസിംഗ് ദിസ് ഇക്വേഷൻ വെർച്വൽ നമ്പർ ഓഫ് ടീത്ത് കണ്ടാൽ ഡയറക്റ്റ്ലി ബാക്കി കാര്യങ്ങളൊക്കെ ഇക്വേറ്റ് ചെയ്യാം എഫ് ഡി വാല്യൂ നമുക്ക് കിട്ടി ഫൈൻഡ് ദ നോർമൽ മൊഡ്യൂൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഓക്കെ ക്ലിയർ അല്ലേ സിഗ്മ ബി വാല്യൂ ഓക്കെ സിഗ്മ ബി വാല്യൂ നമുക്ക് അല്ലെ ഏതെങ്കിലും ഒരു വാല്യൂ നമുക്ക് അത് എടുക്കാം ഓക്കെ മൊഡ്യൂൾ വാല്യൂ ഇത് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് മൊഡ്യൂൾ കിട്ടേണ്ടത് ഓക്കെ സോ യു ക്യാൻ ഐദർ ടേക്ക് 4,000 ഉം 3,800 അല്ലേ അല്ലേ നമുക്ക് ഒരു കാര്യം ചെയ്യാം വാല്യൂസ് തന്നെ അല്ലേ ബി വാല്യൂ 8.4 റൈറ്റ് 4,000 എടുത്തോ അപ് ടു 6 മൊഡ്യൂൾ അപ് ടു 6 4,000 അല്ലെങ്കിൽ 4,000 kgf പെർ സെന്റിമീറ്റർ സ്ക്വയറിന് വാല്യൂ എടുക്കാം അതെ ഓക്കെ ഞാൻ പറയാം എന്താണ് സിഗ്മ ബി വാല്യൂ സിഗ്മ ബി ടേക്ക് ഇറ്റ് ആസ് 4,000 kgf പെർ സെന്റിമീറ്റർ സ്ക്വയർ ഓക്കെ സോ ഇത് കംപ്ലീറ്റ് ചെയ്യാം ഇത് കംപ്ലീറ്റ് ആക്കിയാൽ നാളത്തേക്ക് വരാം ഓക്കെ ബാക്കി നമ്മൾ നാളത്തെ നാളെ കംപ്ലീറ്റ് ചെയ്യാം